ഫെസ്റ്റിവൽ സ്റ്റാർട്ട് ചെയ്യാനുണ്ടായ ഇൻസ്പിറേഷൻ എന്തായിരുന്നു? ആദ്യ ഇൻസ്പിറേഷൻ ഒരു നേച്ചർ ക്ലബ്ബ് തുടങ്ങാനായിരുന്നു. അപ്പോൾ ഞാൻ സ്കൂൾ കോളേജ് വിദ്യാർത്ഥികളുടെ ഇടയിൽ നമ്മളുടെ ചുറ്റും നഷ്ടപ്പെട്ടു പോകുന്ന കാടുകൾ, അതായിരുന്നു എൻ്റെ ഒരു വലിയ വിഷയം. അപ്പോൾ ഈ കാടുകൾ എങ്ങനെ വീണ്ടും പുനർജനിക്കും? അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇനിയും വരും തലമുറയിലുള്ള കുട്ടികളെ കൊണ്ട് മാത്രമേ നമുക്കത് പുനർജനിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ സ്കൂളുകളിലും കോളേജുകളിലും അതൊരിക്കലും ആ സ്കൂളിലെയും കോളേജിലെയും സ്ഥലങ്ങൾ ഒരിക്കലും അന്യാധീനപ്പെട്ട് പോവില്ല, അതെപ്പോഴും ഉണ്ടാവും. മറ്റു പല കൺസ്ട്രക്ഷൻ വന്നാൽ ഇത് പ്രൊട്ടക്റ്റഡ് ആയിരിക്കും. അതുകൊണ്ട് അവരെ കൊണ്ട് അവിടെ കൊച്ചു കൊച്ചു കുട്ടി വനങ്ങൾ വെച്ച് പിടിപ്പിക്കുക എന്നുള്ള ആശയമായിരുന്നു ആദ്യം. അങ്ങനെ റെയിൻ ഗ്രോസ് എന്നുള്ള പേരിൽ മഴത്തുരുത്തുകൾ വെച്ച് പിടിപ്പിക്കുന്നു. അങ്ങനെ ഒരു ബേർഡ്സ് ക്ലബിൻ്റെ ബ്രാഞ്ച് ഓരോ സ്കൂളിലും കോളേജിലും തുടങ്ങുന്നു. കുട്ടികൾ അതിൻ്റെ മെമ്പേഴ്സ് ആകുന്നു. മാസത്തിലൊരിക്കൽ പ്രകൃതിയുമായൊരു വിഷയം സംസാരിക്കുന്നു, കുട്ടികളും ടീച്ചേഴ്സും ഒക്കെ ആയിട്ട് ചേർന്ന്. എന്നിട്ട് ഇന്നത്തെ കാലത്ത് കുട്ടികളെല്ലാം വിഷ്വൽ ഓറിയൻറ്റഡ് ആണ്, അവരുടെ ചിന്തകൾ മുഴുവൻ വിഷ്വൽ ഓറിയൻറ്റഡ് ആണ്. അപ്പോൾ അത് വിഷ്വൽസിലൂടെ അവരെ എങ്ങനെ പ്രകൃതിയിൽ അടുപ്പിക്കാം എന്നുള്ളതാണ് അടുത്ത ചിന്ത. സർ, നമ്മുടെ നാട്ടിലുള്ള ഈ 1 സെന്റ് മുതൽ എത്രത്തോളം ഭൂമിയുള്ള നമ്മുടെ നാട്ടുകാർ, നമ്മുടെ കേരളീയർ, അവരോട് സാറിന് എന്നാണ് പറയാനുള്ളത്? ടു പ്രിസർവ് നേച്ചർ എന്നാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്? നമ്മൾ കുറച്ച് സ്ഥലം കാടിന് വേണ്ടി എന്ന് പറഞ്ഞ് മാറ്റിയിടുക. അത് കാട് ഒരിക്കലും വെച്ച് പിടിപ്പിക്കണം, തന്നെ ഉണ്ടായിക്കോളും. വെച്ച് പിടിപ്പിക്കുന്ന പ്ലാന്റേഷനാണ്. അതുകൊണ്ട് നമ്മൾ കുറച്ച് സ്ഥലം ആ മൂലയ്ക്ക് കാടിന് വേണ്ടി എന്ന് വിചാരിച്ച് ഒഴിവാക്കി അണ്ടച്ചായിട്ട് വിട്ടാൽ വെറുതെ ഒരു വേലി കെട്ടിത്തിരിക്കുക. എൻ്റെ മനസ്സിൽ ഇത് കാട് തന്നെ ഫോം ചെയ്യും. ഒരു വലിയൊരു കല പോലെ, ഒരു ആർട്ടാണ് ശരിക്കും കാട് ഫോം ചെയ്ത് വരുന്നത്. അവിടെ വേണ്ട സാധനങ്ങൾ പക്ഷികളും മറ്റ് പല രീതിയിലും അവിടെ വളർന്ന് തന്നെ കൊണ്ടൊരു ഒരു സസ്റ്റൈൻഡ് ആയിട്ടുള്ള ഒരു ബയോഡൈവേഴ്സിറ്റിയുടെ എക്സ്പ്രഷൻ അവിടെ ഫോം ചെയ്യും. വേറെ ഒന്നും ചെയ്യണം. നമ്മൾ ഓർക്കും ഈ കാടൊക്കെ വെട്ടിത്തെളിച്ച് കളാന്ന് പറയും, ഇവിടെ എന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. പക്ഷെ ആ കാടാണ് ഏറ്റവും നമുക്ക് അനുഗ്രഹമായി വരുന്നത്. അതാണ് നമുക്ക് പറയാനുള്ള സന്ദേശം. പ്രകൃതിയുടെ പ്രാധാന്യം എന്താണ്, അത് ഇങ്ങനെയെങ്കിലും നിലനിർത്തേണ്ടുന്നതിൻ്റെ ആവശ്യം എന്താണ്? ഇത് പ്രകൃതിയുടെ അതിജീവനം എന്ന് പറയുന്നത് നമ്മൾ പ്രകൃതിയിൽ അത് ആരോപിക്കുകയാണ്. ഇത് മനുഷ്യൻ്റെ അതിജീവനത്തിൻ്റെ പ്രശ്നമാണ്. മനുഷ്യനെ അതിജീവിക്കണമെങ്കിൽ പ്രകൃതി ഉണ്ടാവും. അപ്പോൾ ആ ജോലി മനുഷ്യൻ തിരിച്ചറിയും. വൈകിപ്പോയി എന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ നമ്മുടെ ഒരു അവയർനെസ് ഈ കാര്യത്തിൽ ഉണ്ടായി വരുന്നതേ ഉള്ളൂ. ഉണ്ടായി വരുന്നതോടുകൂടി നമ്മൾ വളരെ സൂക്ഷിച്ച് വളരെ ജാഗ്രതയോടുകൂടി പ്രകൃതിയുമായിട്ട് ഇടപെടാൻ പഠിക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. National Citizens Award as well as the Padma Shri Award for her exemplary contribution of planting more than 8,000 trees, especially banyan trees, to boost environmental conservation. വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫി എന്ന് വെച്ചാൽ എനിക്ക് വളരെ ചെറുപ്പം മുതലേ മൃഗങ്ങളോട് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് ബേസിക്കലി. അപ്പോൾ ഞങ്ങളുടെ കല്യാണത്തിന് ശേഷം ഹസ്ബൻഡ് KSEBയിൽ അസിസ്റ്റൻറ്റ് എഞ്ചിനീയറാണ്. പുള്ളി കാടിന് നടുവിൽ ഒരു പവർ ഹൗസിലാണ് അസിസ്റ്റൻറ്റ് എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്തിരുന്നത്. ഞാൻ PhD കോട്ടയത്ത് ചെയ്യുന്നു, അദ്ദേഹം തൃശ്ശൂർ ഷോളയാർ കാടിന് നടുവിലെ പവർ ഹൗസിൽ. അപ്പോൾ അദ്ദേഹം എനിക്ക് ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റായിട്ട് ഒരു ചെറിയ ക്യാമറയാണ് തന്നത്. അപ്പോൾ ആ ക്യാമറ ഉപയോഗിച്ചിട്ട് ഞാൻ അവിടുത്തെ തന്നെ മൃഗങ്ങളുടെ ഫോട്ടോ എടുത്ത് തുടങ്ങി, ഫേസ്ബുക്കിൽ ഇട്ട് തുടങ്ങി. അപ്പോൾ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തു. എന്നായിരുന്നു യൂഷ്വലി നമുക്ക് അവിടെ കാണാൻ പറ്റുന്ന മൃഗങ്ങൾ മറ്റേ പാംസ്കുരൽ, മറ്റേ കാട്ടുപോത്തുകൾ, ആന, അതൊക്കെയായിരുന്നു. പക്ഷേ വളരെ റെയർ ആയിട്ടുള്ള ഒരു എല്യൂസീവ് ആനിമൽ എൻ്റെ ക്യാമറയിലായി, മരനായ, നീലഗിരി മാർട്ടിൻ. അത് ആ സമയത്ത് കേരളത്തിലാകെ 1, 2, 3, 4 പേര് അതിനെ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അത് IUCNൻ്റെ റെഡ് ലിസ്റ്റിലുള്ള അത്യപൂർവ സസ്തനിയാണ്. അപ്പോൾ അതിൻ്റെ ചിത്രം ഞാൻ അടുത്ത ദിവസം നല്ല പത്രത്തിൽ വന്നത് ഭയങ്കര എന്താ പറയുക, ഷോളയാറിലെ ഫസ്റ്റ് റിപ്പോർട്ടായിരുന്നു.